സിപിഐഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഉന്നയിച്ച ഒരു കാര്യം, ആൾക്കൂട്ട കൊലപാതകം നടക്കുന്നവരുമായിട്ട് എന്തിനാ ചർച്ച നടത്തുന്നത് എന്നുള്ളതാണ്. രാഷ്ട്രീയ കൊലപാതകം നടത്തിയവരുമായിട്ട് എന്തിനാണ് സിപിഎം ചർച്ച നടത്തിയത്? അതല്ല, ആർഎസ്എസുമായി ചർച്ച നടത്തണമെങ്കിൽ ഒരു കൊലപാതക പാരമ്പര്യം ഉണ്ടാകണം എന്നതിനർത്ഥമുണ്ടോ? എനിക്കറിഞ്ഞുകൂടാ. ആൾക്കൂട്ട കൊലപാതകം നടത്തുന്നവരുമായിട്ട് എന്തിന് ചർച്ച നടത്തണമെന്ന് ചോദിക്കുന്ന സിപിഐഎം രാഷ്ട്രീയ കൊലപാതകം നടത്തിയവരുമായിട്ട് എന്തിനാണ് ചർച്ച നടത്തുന്നത് എന്നതും വ്യക്തമാക്കേണ്ടതാണ്. ശ്രീ എം മഹാനാണ് എന്ന് പറയുന്നുണ്ട്. ഡിവൈഎഫ്ഐയുടെ നേതാവ് പറഞ്ഞു, സിപിഐഎമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. ശ്രീ എം മഹാനാണ് എന്നത് ഈ എമ്മിൻ്റെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷമുണ്ടായ രാഷ്ട്രീയ സമീപന മാറ്റത്തിൻ്റെ ഭാഗമാണോ എന്നുകൂടി കേരളീയരോട് വിശദീകരിക്കേണ്ടതുണ്ട്. ശ്രീ എം ആർഎസ്എസ് സഹയാത്രികനാണ്. ഓർഗനൈസർ പത്രത്തിന് കൊടുത്ത അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്, രാഷ്ട്രീയ ആഭിമുഖ്യമുള്ളത് രാഷ്ട്രീയ സ്വയംസേവക് സംഘിനോടാണ്. മാത്രമല്ല, അദ്ദേഹം നടത്തിയ ഒരു ജാഥയുടെ ഫ്ലാഗ് ഓഫ് നിർവഹിച്ചത് ശ്രീ മോഹൻ ഭഗവതാണ്. ഇതൊക്കെ വസ്തുതയാണെന്നിരിക്കെ ശ്രീ എം മഹാനാണ് എന്ന നിലപാട് സിപിഎം വെച്ചു പുലർത്തുന്നുണ്ടോ? എങ്കിൽ അതും മലയാളിക്കറിയാൻ താല്പര്യമുണ്ട് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഒരൊറ്റ കാര്യം കൂടി സൂചിപ്പിക്കുന്നത്, ചർച്ച ആർഎസ്എസുമായി നടത്തുന്നതിൽ തെറ്റില്ല. അപ്പോൾ ചോദ്യം വന്നപ്പോഴാണെന്ന് തോന്നുന്നു മുസ്ലിം സംഘടനകൾക്കും ചർച്ച നടത്താം, ഏത് സംഘടനക്കും ചർച്ച നടത്താം. ജമാഅത്തെ ഇസ്ലാമി ചർച്ച നടത്തുന്നതാണ് ഇതിൽ. ഇത് രാഷ്ട്രീയ ജന്മിത്തം എന്നാണ് ഇതിന് പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമി ചർച്ച നടത്തുന്നതിനാണ് ഇതിൽ. മുസ്ലിം സംഘടനകൾക്ക് ചർച്ച നടത്താം, ചർച്ച നടത്തുന്നത് ഞങ്ങൾക്കെതിരല്ല എന്ന് പറയുന്നത് രാഷ്ട്രീയ ജന്മിത്തമാണ്. രാജ്യത്താരുമായും ഡയലോഗ് ആകാം എന്ന് വെച്ച ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം ആർഎസ്എസുമായും ഡയലോഗ് ആകുന്നതിന് സിപിഐഎമ്മിൽ നിന്ന് ടോക്കൺ എടുക്കേണ്ടതില്ല എന്നാണ് ജമാഅത്തെ ഇസ്ലാമി തീരുമാനിച്ചിട്ടുള്ളത്. ആ ഗതികേട് ജമാഅത്തെ ഇസ്ലാമിക്കില്ല. ഒരൊറ്റ കാര്യം കൂടി പറയാനുള്ളത്, വളരെ രാഷ്ട്രീയ പരിജ്ഞാനമുള്ള അനുഭവമുള്ള വ്യക്തിത്വമാണ് ശ്രീ എം ഗോവിന്ദൻ. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരം വളരെ അപഹാസ്യമായ രാഷ്ട്രീയമായ നിലപാട് വരുന്നതിൻ്റെ പിന്നിൽ ഏത് ഉപദേശക വൃന്ദമാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് സിപിഎം പഠിക്കുന്നത് നല്ലതാണ്. ഇത് പ്രതിരോധയാത്രയല്ല, ഇത് കേരളീയ സമൂഹത്തിൽ വലിയ ധ്രുവീകരണം സൃഷ്ടിക്കുന്ന ധ്രുവീകരണ യാത്രയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഓക്കെ, ഏത് ചർച്ചയ്ക്ക്? ഡൽഹിയിൽ നടത്തിയ ചർച്ചയ്ക്ക് മുൻകൈ എടുത്തത് പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ എസ് വൈ ഖുറൈശി ഉൾപ്പെടെയുള്ള 3-4 പേരാണ്. അത് പലതവണ വ്യക്തമാക്കിയതാണല്ലോ. മുസ്ലിം സംഘടനകളുമായിട്ട് ബന്ധപ്പെട്ടാണ് അവർ ചർച്ചയ്ക്ക് വന്നത്. സംഘപരിവാറിൻ്റെ ഭാഗത്ത് ആർഎസ്എസിൻ്റെ ഭാഗത്ത് നിന്നുള്ള ചർച്ചയ്ക്ക് അവർ താല്പര്യപ്പെടുന്നു എന്ന് പറഞ്ഞിട്ടാണ് ചർച്ചയ്ക്ക് പോയത്. ജമിയത്തുൽ ഉലമായ ഹിന്ദ്, അതുപോലെ തന്നെ അജ്മീർ ദർഗയെ പ്രതിനിധീകരിക്കുന്ന അജ്മീർ ദർഗയുടെ സൽമാൻ ചിസ്തി, പിന്നെ ഈ ദയൂബന്ദിൻ്റെ പ്രതിനിധികൾ, അതുപോലെ തന്നെ ഷിയാ വിഭാഗം. ഇന്ത്യയിൽ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ പ്രാതിനിധ്യമുള്ള സംഘടനകളാണ് ഉണ്ടായത്. ജമിയത്തുൽ ഉലമായ ഹിന്ദ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ വലിയ പ്രബലമായ മുസ്ലിം സംഘടന, ഞാൻ നിങ്ങൾക്ക് വിശദീകരിക്കേണ്ടതില്ല. 1919 രൂപീകരിച്ച് 20-കളിൽ ഏതാണ്ട് നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിച്ച് വലിയ പ്രക്ഷോഭം നടത്തിയ സംഘടനയാണ് ജമിയത്തുൽ ഉലമായ. ലക്ഷക്കണക്കിന് ആളുകളുള്ള 12 മില്യൺ ആളുകളുള്ള സംഘടന. രണ്ട് ഗ്രൂപ്പുണ്ടായിരുന്നു, അർഷദ് മദനി, അബ്ബാസ് മദനി, മഹ്മൂദ് മദനി, അർഷദ് മദനി. രണ്ട് ഗ്രൂപ്പിൻ്റെയും പ്രതിനിധികൾ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഞങ്ങൾ ആരും അവരെ മഹത്വവൽക്കരിക്കാൻ പോയിട്ടില്ല. ഞങ്ങൾ ചർച്ച ആർഎസ്എസായിട്ട് ആകാന്നുള്ള അഭിപ്രായക്കാരാണ്. ഇതല്ല പ്രശ്നം, സിപിഎമ്മാണ് ഉന്നയിച്ചത്. ചർച്ച എന്ന് പറയുന്നത് അപകടകരമാണ്, ആൾക്കൂട്ട കൊലപാതകം നടത്തുന്നവരാണ് എന്ന് മാറ്റി പറഞ്ഞു. സ്വാഗതാർഹമാണ്. ഞാൻ വളരെ കൃത്യമായി പറഞ്ഞല്ലോ, ഭരണത്തിലുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, ഇന്ത്യയിൽ ഏത് കക്ഷിയുമായും രാഷ്ട്രീയ കക്ഷിയുമായും മതസമൂഹവുമായും ചർച്ചയാകാം, ഡയലോഗ് ആകാം,
എന്താണ് സബ്ജക്റ്റ് എന്നതാണ് പ്രധാനം. ഡയലോഗ് ആകാമോ ആകാൻ പാടില്ലേ എന്നല്ല, എന്താണ് ഡയലോഗ്? ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടുന്ന മുസ്ലിം സംഘടനകൾ എന്തിലാണ് ഡയലോഗ് നടത്തിയത് എന്ന് ഇതിനകം വ്യക്തമാക്കി കഴിഞ്ഞു. ശ്രീ എമ്മുമായി നടത്തിയ ഡയലോഗ് എന്താണ് എന്ന് ഇന്ന് രാവിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഡയലോഗിൻ്റെ വിശദാംശം വെളിപ്പെടുത്താൻ ആവശ്യപ്പെട്ട അദ്ദേഹം ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ല. ഇതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്? അത് മുസ്ലിം സംഘടനകൾ അവരാണ് തീരുമാനിക്കേണ്ടത്. ജമാഅത്തെ ഇസ്ലാമി അല്ല അതിൻ്റെ കർത്തൃത്വം, അത് അവർ തീരുമാനിക്കുന്നതിനനുസരിച്ചാണ്. എങ്ങനെ അത് പറഞ്ഞത്? ഈ മൂന്ന് നാല് ആളുകൾ പ്രതിനിധികൾ ജമാഅത്തെ ഇസ്ലാമി അസിസ്റ്റന്റ് അമീർ പി മുജീബ് റഹ്മാൻ മാധ്യമങ്ങളെ കാണുകയാണ്. RSS ജമാഅത്തെ ഇസ്ലാമി ചർച്ച നടന്നിട്ടില്ല. മുസ്ലിം മതസംഘടനകളാണ് ചർച്ചയിൽ പങ്കെടുത്തത്. ആ മതസംഘടനാ നേതാക്കൾ അത് വ്യക്തമാക്കിയിരുന്നു. CPM RSS ചർച്ചയിൽ എന്താണ് നടന്നത് എന്ന നേതാക്കൾ വ്യക്തമാക്കിയിട്ടില്ല. നേതാക്കൾക്ക് വ്യക്തമാക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ജമാഅത്ത് RSS ചർച്ച എന്ന പ്രചാരണം നടത്തുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു.